കാലവർഷം കനക്കുമ്പോൾ ഭീതിയിലാണ് പല തീരങ്ങളും. എന്നാൽ ദുരന്ത സാഹചര്യത്തെ മുന്നിൽ കണ്ടുള്ള പരിശീലനം പലയിടങ്ങളിലും പുരോഗമിക്കുന്നുണ്ട്. പ്രളയം തകർത്ത കോഴിക്കോട് ചാലിയാർ നിന്നുള്ള പരിശീലനത്തിന് നല്ല കാഴ്ചകൾ നമുക്കിനി കാണാം. ദീപക് തർമ്മടമാണ് ഈ പരിപാടി തയ്യാറാക്കിയിരിക്കുന്നത്. കാലവർഷം കനക്കുമ്പോൾ പ്രളയം പിന്നിട്ട പ്രദേശങ്ങളെല്ലാം ഭീതിയിലാണ്. കഴിഞ്ഞ വർഷത്തെ പ്രളയത്തെ ഓർത്തുള്ള ഭീതി. എന്നാൽ കോഴിക്കോട് ചാലിയാറിൽ പ്രളയത്തെ പ്രതിരോധിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ നല്ല കാഴ്ച കാണാം ഇപ്പോൾ. കോഴിക്കോട്ട് പരിസര പ്രദേശത്തേക്ക് ദുരന്തങ്ങളെ നേരിടാനുള്ള ശാസ്ത്രീയ തയ്യാറെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും സന്നദ്ധ പ്രവർത്തകരുമാണ് സജീവമാകുന്നത്. റെസ്ക്യൂ ഓപ്പറേഷൻ വിദഗ്ധരും കയാക്കിംഗ് താരങ്ങളും പരിശീലനത്തിൽ പങ്കാളികളാണ്. പഞ്ചായത്തും പൗരസമിതിയും ജെല്ലി വാട്ടർ സ്പോർട്സിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് ഈ ദുരന്ത നിവാരണ പരിശീലന പദ്ധതി നടപ്പാക്കുന്നത്. ഈ സാഹസിക ദൗത്യത്തെക്കുറിച്ച് അഭിമാനത്തോടെയാണ് സംഘാടകരും പരിശീലകരും വിശദീകരിക്കുന്നത്. ശരിക്കും ഒരാൾ വെള്ളത്തിൽ കുടുങ്ങിയിട്ടുണ്ട്, അവരെ റെസ്ക്യൂ ചെയ്ത് എങ്ങനെ അക്കരെ എത്തിക്കാന്നുള്ളത്, പിന്നെ വെള്ളത്തിന് മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ നാളെ രക്ഷിച്ചു കൊണ്ടുവരാനുള്ളത്, ഫ്ലഡുമായി റിലേറ്റഡ് ആയ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും സോൾവ് ചെയ്യാനുള്ള ഒരു ട്രെയിനിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത് അവിടെ. രക്ഷാപ്രവർത്തനം നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യമാണ്, ഒന്ന് ലൈഫ് ജാക്കറ്റ്, എക്സ്ട്രാ ലൈഫ് ജാക്കറ്റ് കയ്യിൽ വെക്കാം, പിന്നെ ലൈഫ് ബോയ് കയ്യിൽ വെക്കാം, ത്രോ റോപ്പ് കയ്യിൽ വെക്കാം. പ്രളയത്തിലകപ്പെടുന്നവരെ പെട്ടെന്ന് രക്ഷിച്ചെടുക്കലാണ് പരിശീലനത്തിലെ പ്രധാന അധ്യായം. ബോട്ടുമറിയുന്നവരെ രക്ഷപ്പെടുത്തലും മുങ്ങിപ്പോകുന്നവരെ കണ്ടെത്തലും ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനവുമെല്ലാം പരിശീലന പദ്ധതിയുടെ ഭാഗമാണ്. ഏതായാലും പ്രളയം വീണ്ടും എത്തുമെന്ന് മുന്നറിയിപ്പ് കിട്ടുമ്പോൾ ഭീതിക്കപ്പുറം ഈ കാഴ്ചകൾ കരുതലിൻ്റെതാണ്, ഒപ്പം പ്രതീക്ഷയുടെയും. ക്യാമറാമാൻ മഹേഷ് കുമാറിനോടൊപ്പം ചാലിയാറിൽ നിന്നും ദീപക് ധർമ്മടം 24.